ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കണും കൂടെ എന്നോട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മളിപ്പോൾ കുറച്ച് വീഡിയോസും കാര്യത്തിലുള്ള കുറച്ച് ഗ്യാപ്പായിപ്പോയി. കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പം വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സാധനം വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. ഈ ഒരു സാധനം വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളും കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഫോണിലും പിന്നെ DSLR ക്യാമറയിലൊക്കെയാണ്. അപ്പോൾ ഈ 2 വീലർ ഓടിക്കുന്നതിനിടയ്ക്ക് നമുക്ക് ക്യാമറ വെച്ചിട്ട് അല്ലെങ്കിൽ മൊബൈൽ വെച്ചിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഭയങ്കര ലിമിറ്റാണ്. അങ്ങനെ ട്രൈ ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും. കാരണം 2 വീലറിൻ്റെ ഇടയ്ക്ക് മൊബൈൽ വെച്ചിട്ട് എടുക്കാൻ വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും ഒരു കൈ യൂസ് ചെയ്തിട്ടാണ്. ബൈക്കാണ് യൂസ് ചെയ്തത്, സ്കൂട്ടറാണ് പിന്നെയും കുറച്ചുകൂടെ കുഴപ്പമില്ല. പക്ഷേ ബൈക്കിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഹാർഡായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അന്ന് തൊട്ട് മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഒരു സ്വപ്നമുണ്ട്, ആക്ഷൻ ക്യാമറ മേടിക്കേണ്ടതാണ്. സത്യമായിട്ടും എൻ്റെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഇതൊരു ആക്ഷൻ ക്യാമറ നേരിട്ട് പോലും കണ്ടില്ല, എന്തോ ദൈവാനുഗ്രഹം. അപ്പോൾ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു ആക്ഷൻ ക്യാമറ മേടിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം എല്ലാവരും പറയും, നമ്മുടെ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ ഒരു ബിഗ് ബില്യൺ ഡേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബിഗ് ബില്യൺ ഡേക്ക് ഞാൻ ഫോക്കസ് ചെയ്തൊരു ആക്ഷൻ ക്യാമറ ഉണ്ടായിരുന്നു. എന്തോ ദൈവാനുഗ്രഹം ഫസ്റ്റ് ഡേ തന്നെ അതിൻ്റെ പ്രൈസ് ഡ്രോപ്പ് ആയി. അന്നേരം തന്നെ നമ്മുടെ സ്വന്തം ആക്ഷൻ ക്യാമറ നമ്മൾ മേടിച്ചു. വേറെ ഒന്നുമല്ല, നമ്മുടെ GoPro Hero 7 Black. അപ്പോൾ നല്ല അതിനോട് ഒരു കോംബോ ഓഫറായിട്ടാണ് കിട്ടിയത്. ക്യാമറയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് അതൊന്ന് അൺബോക്സ് ചെയ്യണം ഞാൻ. അപ്പോൾ എനിക്ക് നല്ല ബിഗ് ബില്യണിലേക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നു. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിലും താഴെയാണ് പ്രൈസ് ഡ്രോപ്പ് ആയത്. ഞാൻ അന്നേരം വേറെ നോക്കിയില്ല, അന്നേരം നമ്മുടെ GoPro ബുക്ക് ചെയ്തു. അപ്പം ഇനി ഈ GoPro വെച്ചിട്ടാണ് നമ്മുടെ വ്ളോഗും കാര്യങ്ങളും എല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ വണ്ടിയിൽ പോലും നമുക്ക് പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. അല്ലാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് ആക്ഷൻ ക്യാമറയെ കുറിച്ച് ഒന്നും അറിയത്തില്ല. ഇവൻ ജസ്റ്റ് ഓണാക്കാൻ ഞാൻ ജസ്റ്റ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നു എങ്ങനെ ഓണാക്കുന്നതെന്നൊക്കെ. അല്ലെങ്കിൽ നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മൾ ഓണാക്കാൻ സ്വിച്ചൊക്കെ തപ്പി എടുക്കണമെന്നൊക്കെ ഞാൻ ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ബാക്കി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് സാധനം വന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇതുവരെ ഞാനൊരു ക്യാമറ ആക്ഷൻ ക്യാമറ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി പൊട്ടിച്ചേരാൻ നോർത്തു. പിന്നെ ഓർത്തല്ല വേണ്ട, നാളെ ഒരു വ്ളോഗ് പോലെ ചെയ്യാം. എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾ കൂടി ഇരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അത് അൺബോക്സ് ചെയ്യാനുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് അവിടെ തന്നെ ഞാൻ പാക്കിങ് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ബോക്സ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഗോപ്രോയിൽ ഒരു ആക്ഷൻ ക്യാമറ കാണാൻ പോകുന്നത്. അപ്പോൾ എനിക്കതിൻ്റെ ശരിക്കും ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബോക്സ് നല്ല സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടാണ് ബോക്സാണ്. നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. നമുക്ക് നമ്മുടെ ആക്ഷൻ ക്യാമറ മെല്ലെ ഒന്ന് എടുത്ത് നോക്കാം. ഹിയർ ഇറ്റ് കംസ് ദി GoPro Hero 7 Black. നൈസാണ്, നല്ല പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു ഗ്ലാസ് പോലെയുള്ള നല്ല പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെയാണ് GoPro Hero 7 Black. ഇപ്പോൾ വേറെ ബോക്സിൽ വേറെ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ഒരു GoProയുടെ ഇതൊക്കെയാണ്. അതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ എഴുതിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 MP ക്യാമറ, 4K 60 FPS, അണ്ടർ വാട്ടർ 33 ഫീറ്റ്, വോയിസ് റെക്കോർഡ്, സ്ലോ മോഷൻ 8x ടച്ച് സ്ക്രീൻ, പിന്നെന്താണ് HDR, GPS, ലൈവ് സ്ട്രീമിങ്. ഓക്കെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലൈവ് സ്ട്രീമിങ്ങിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ നല്ലതായിരിക്കും. കാരണം നമുക്ക് ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ ലൈവ് സ്ട്രീം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വേറെ വരുന്നത് നമ്മളിത് മേടിച്ചിരിക്കുന്ന ഒരു സ്പെഷ്യൽ ബണ്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതിൻ്റേതായിട്ടുള്ള ഒരു ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എക്സ്ട്രാ കയറി വരുന്നുണ്ട്. സെയിം പ്രൈസാണ്, പക്ഷേ ഇത് ബിഗ് ബില്യണിലേക്ക് വന്നൊരു സ്പെഷ്യൽ ബണ്ടിലാണ്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൻ്റെ ഒരു 1 year എക്സ്റ്റൻഡഡ് വാറണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തിൽ വന്നിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, ഓപ്പണൊക്കെ ചെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞ 1 year എക്സ്റ്റൻഡഡ് വാറണ്ടിയുടെ. അതായത് നമുക്ക് വാറണ്ടി എക്സ്റ്റൻഡഡ് ആണ്. നമ്മൾ ഓൾറെഡി ഒരു 1 year വാറണ്ടി ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു 1 year കൂടി എക്സ്റ്റൻഡഡ് ആയിട്ടുള്ള വാറണ്ടി ഉണ്ട്. കുറേ എന്തോ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ എൻ്റെ ഫ്രണ്ടിലും പുറകിലൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വരുന്നതല്ല. പിന്നെ അതിൻ്റെ ഒരു കാർഡ് കൂടി ഉണ്ട് കേട്ടോ. അതവർ സെല്ല് ചെയ്ത് അവരുടെ ഒരു ചെറിയൊരു കാർഡും കൂടിയിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. പാസ്പോർട്ട് പ്രോഗ്രാം, GoProയുടെ തന്നെ ഒരു പാസ്പോർട്ട് പ്രോഗ്രാം എന്ന് പറയും. ട്രിപ്പ് ഓഫ് ഫീൽ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ട്രിപ്പേഴ്സിനൊക്കെ അറിയാവുന്ന ഒരു സൈറ്റ് തന്നെയാണ്. നമുക്കിനി ജസ്റ്റ് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ തുറക്കേണ്ട എവിടെയാണെന്ന് അറിയാൻ പാടില്ലല്ലോ. മേളിലാണോ താഴെയാണോ? മേളിൽ പൊക്കി എടുക്കുമെന്ന് തോന്നുന്നു. അയ്യോ, അതല്ല കേട്ടോ. വേറെ ഇവിടെ ഒന്നും തുറക്കാൻ പറ്റുന്നില്ല. തുറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്താ ചെയ്യുക? സൈഡിൽ എല്ലായിടത്തും ഉണ്ടോ? സൈഡിലല്ല.
ഓ താഴെ ഉണ്ട് കേട്ടോ, താഴെ എൻ്റെ പീൽ ചെയ്ത് കളയാൻ വേണ്ടിയൊരു സംഭവമുണ്ട്. ഞാൻ നമുക്ക് തിരിച്ചു നോക്കി, പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ആക്ഷൻ ക്യാമറ ജസ്റ്റ് ഒന്ന് നമുക്കെടുത്ത് കയ്യിലൊന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ജസ്റ്റ് ഒന്ന് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങൾ വന്നിട്ടുണ്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ സിമ്പിളായിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ചുമ്മായിട്ട് വട്ടം കറക്കണ്ട, ഏറ്റവും താഴെ സാധനം ജസ്റ്റ് ഫീൽ ചെയ്താൽ മതി. ഓ ഹിയർ ഇറ്റ് കംസ് അവർ ആക്ഷൻ ക്യാമറ. ഓ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ, നല്ല പെർഫെക്റ്റ് ഫിനിഷും ഒരു മാറ്റ് ബ്ലാക്ക് ആയതുകൊണ്ട് നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇനി എങ്ങനെ ഊരിയെടുക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങൾ വന്നിട്ടുള്ളത് നോക്കാം. അതിൻ്റെ അകത്ത് കുറേ മാനുവൽ ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ കുറേ മാനുവൽ ഗൈഡ്, പിന്നെ ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്യുന്നതിൻ്റെ കുറേ അതിൻ്റെ ഒരു പിക്ചർ ഇതായിട്ടുള്ള, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മാനുവൽസും കുറേ ഗൈഡ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ആകെ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ട് എന്തൊക്കെ സാധനങ്ങൾ, പിന്നെ ഒരു കോപ്പറയുടെ ഒരു സ്റ്റിക്കർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ യൂസർ മാനുവലും കൂടിയുണ്ട്, കൂടുതൽ യൂസർ മാനുവൽ എന്തൊക്കെ എവിടെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള അതിൻ്റെ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുള്ളത് നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് യെസ് വി ഗോട്ട്, അതായത് നമുക്ക് ഇപ്രാവശ്യം ഗോപ്രോയുടെ സ്പെഷ്യൽ ബണ്ടിൽ പാക്ക് എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ സ്പെഷ്യൽ ബണ്ടിലൂടെ കിട്ടുകയാണ് ഒരു മെമ്മറി കാർഡ് ഫ്രീ, അതായത് സാൻഡ് ഡിസ്കിൻ്റെ 32 GB ഫ്രീ ആയിട്ടാണ്, എക്സ്ട്രീം പറഞ്ഞിട്ടുള്ള 32 GB. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഗോപ്രോയുടെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഉള്ളത് ഇത് നമ്മുടെ ഗോപ്രോയുടെ ചാർജിങ് കേബിളാണ്, ഡാറ്റ കേബിൾ. ഓക്കെ, പിന്നെ ഓ മൈ ഗോഡ് ഒന്നും പറയില്ല, ഇത് 2 ബാറ്ററി കേട്ടോ. ഗോപ്രോയുടെ 2 ബാറ്ററിയാണ് കിട്ടിയിരിക്കുന്നത്. 2 ബാറ്ററി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഈശ്വരം ഒരു ബാറ്ററി ഉള്ളൂ, എൻ്റെ ബാറ്ററിക്കാണ് അധികം ബാക്കപ്പ് ഇല്ല, അപ്പോൾ ഒരു ബാറ്ററിയും കൂടി മേടിക്കണമല്ലോ എന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം വേണം ഗോപ്രോക്കാർ സ്പെഷ്യൽ ബണ്ടിലിന് കൊടുത്ത് 2 ബാറ്ററി ഉണ്ട്. ഓ താങ്ക് യു സോ മച്ച്. അപ്പോൾ ഞാൻ എന്തായാലും ഒരെണ്ണം മേടിക്കണമല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ബാറ്ററി തന്നെയല്ലേ? അതെ കേട്ടോ, 2 ബാറ്ററി തന്നെയാണ്. അപ്പോൾ എനിക്കൊരു സംശയം, സാധാരണ 2 വരാറില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് നോക്കിയാണ്. അപ്പോൾ 2 ബാറ്ററി തന്നെയാണ്. ഓക്കെ, താങ്ക് യു സോ മച്ച് ഫോർ ദ ഗോപ്രോ ടീം. പിന്നെ നമ്മുടെ ഹെൽമെറ്റ് മൗണ്ടാണ് വരുന്നത്, അടിയിലൊരു ഡബിൾ സ്റ്റിക്കറും കാര്യമൊക്കെ ആയിട്ട് ഒരു ഗോപ്രോയുടെ ഒരു ഹെൽമെറ്റ് മൗണ്ട്. യെസ്, ഹിയർ ഇറ്റ് കംസ്. ഗോപ്രോയുടെ ഒരു ചെറിയ സെൽഫി സ്റ്റിക്ക് പോലൊരു സ്റ്റിക്കാണ്, നമുക്ക് ഗോപ്രോയ്ക്ക് വെച്ചിട്ട് വ്ളോഗ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളൊരു ഗോപ്രോയുടെ ഒരു ചെറിയൊരു സ്റ്റിക്ക്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് വരുന്ന എക്സ്ട്രാ ആക്സസറീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കിട്ടിയ സ്റ്റിക്ക്, എക്സ്ട്രാ ബാറ്ററി, മെമ്മറി കാർഡ്, ഇത് 3 ആ സ്പെഷ്യൽ ബണ്ടിലിൻ്റെ ഇതിൻ്റെ അകത്ത് വരുന്നതാണ് കേട്ടോ. ഇനിയിപ്പം ഈ ക്യാമറ എങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കട്ടെ. ക്യാമറയുടെ സ്ക്രൂ ഒന്നും കാണുന്നില്ല, നോക്കട്ടെ. ഓക്കെ, സൈഡിലെ ബട്ടൺ നമുക്ക് എനിക്ക് തോന്നുന്നു. ഓക്കെ, ആ സൈഡിലെ ബട്ടൺ തിരിച്ച് അത് ഊരിയെടുക്കാനായിട്ട് വരും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഊരിയെടുത്ത് നോക്കാം, ഹാൻഡ്സ് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, അവിടെ സൈഡിൽ ആ ഒരു നടുക്കായിട്ടൊരു ക്ലിപ്പുണ്ട്, എനിക്ക് തോന്നുന്നു. ഓക്കെ, ആ സാധനം എടുത്ത് ആ നടുക്കൊരു ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പ് ഇത് പൊക്കിക്കഴിഞ്ഞാൽ ആ ലോക്ക് ഇങ്ങോട്ട് ഊരിയെടുക്കാവുന്നതാണ് തോന്നുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ GoPro Hero 7 ബ്ലാക്ക്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചല്ലോ, ഞാൻ ഉദ്ദേശിച്ചത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, തീരെ വെയിറ്റ് ഓവറായിട്ടുള്ളൊരു സാധനമായിരിക്കും ഞാൻ ഓർത്ത്. എനിക്കൊന്ന് ഈ സാധനം ഇത് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ നടുക്കത്തെ റബ്ബർ പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ ഊരാൻ പറ്റുമെന്ന് തോന്നുന്നു. നോക്കട്ടെ. യെസ്, പുള്ളി ചെയ്തിട്ടത് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പുറകോട്ട് കൊണ്ട് വലിച്ചൂരെടുക്കാൻ പറ്റുന്നുണ്ടോ? അത്രേ ഉള്ളൂ, നിസ്സാരമാണ് സംഭവം, നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും, അത്രേ ഉള്ളൂ കേട്ടോ സംഭവം. പിന്നെ അതിൻ്റെ അടുത്തൊരു ചെറിയൊരു അതിൻ്റെ സ്ക്രൂവിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ അറ്റത്തൊരു സാധനം അത് റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞ അറ്റത്തിന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തുകൊണ്ടിരുന്ന GoPro Hero 7 വളരെ ലൈറ്റ് വെയിറ്റ് എന്നാണ് ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം ഇതിൻ്റെ ഒരു അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൈ പിടിക്കാൻ തന്നെ ഇതാണ്. പിന്നെ മാറ്റ് ബ്ലാക്കിൻ്റെ കളർ വരുന്നതുകൊണ്ട് നല്ലൊരു സെറ്റപ്പാണ് മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിമിൻ്റെ അകത്താണ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ജസ്റ്റ് ഫ്രെയിമിൽ നിന്ന് പുറത്തെടുത്ത് നോക്കാം. ബാറ്ററി മെമ്മറി കാർഡൊക്കെ ഉണ്ടെങ്കിൽ ഫ്രെയിമിൽ നിന്ന് പുറത്തെടുക്കണം. ഫ്രെയിമിൽ നിന്ന് പുറത്തെടുത്തിട്ട് ഇവിടെ ഒരു സ്റ്റിക്കർ വരുന്നുണ്ട്, സ്ക്രീനിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് ഇതുപോലെ ഒരു സ്റ്റിക്കറിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റിക്കർ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പീൽ ഓഫ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പീൽ ചെയ്തിട്ടെടുത്ത് കളയാം. ഓക്കെ, ഇനി ഇതിൻ്റെ ബാറ്ററി ഇടാനായിട്ട് താഴെയുണ്ട്, അവിടെ ഒരു ഇതുണ്ട്, അവിടെ പുഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നമുക്ക് നമ്മുടെ ബാറ്ററി ഒന്ന് ഇനി അതിൻ്റെ അകത്തേക്ക് ഇട്ട് നോക്കാം. ബാറ്ററി ഇടേണ്ടത് ഓക്കെ, ബാറ്ററി ഇടാൻ കറക്റ്റാണ്, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ആ ഒരു ബാറ്ററിയുടെ ബാക്ക് സൈഡ് പുറകിലത്തെ സ്ക്രീനെ ഫേസ് ചെയ്യുന്ന വിധത്തിലിടുക. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത മെമ്മറി കാർഡ് ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ജസ്റ്റ് ആ പുറകിലൊരു ഇതുണ്ട്, ഒന്ന് ജസ്റ്റ് പീൽ ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞാൽ മെമ്മറി കാർഡ് നമ്മുടെ കയ്യിലേക്ക് കിട്ടും. യെസ്, ഹിയർ ഇറ്റ് കംസ് ദി സാൻഡ് ഡിസ്ക് എക്സ്ട്രീം 32 GB. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്യാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ മെമ്മറി കാർഡ് നമ്മളിട്ടു. എനിക്ക് തോന്നുന്നു ഗോപ്രോയ്ക്ക് ചാർജ് കുറവാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഗോപ്രോയുടെ സൈഡിൽ ആ റെഡ് ബൾബ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എൻ്റെ പൊന്നെ, അന്യായ ക്ലാരിറ്റി ആട്ടോ. ഡിസ്പ്ലേ ഗോപ്രോ ഗോപ്രോ എന്ന് എഴുതി തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇനി സ്റ്റാർട്ടപ്പാണ്. അപ്പം ഇംഗ്ലീഷ്. ഓക്കെ, ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി അവരുടെ ഒരു ലീഗൽ സെറ്റപ്പ് ഉണ്ട്, അത് ചെയ്യുക. പിന്നെ ലൊക്കേഷൻ എനേബിൾ ചെയ്തു. ഇത് ഫോണെ കണക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഫോണെ കണക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളിപ്പോൾ ഫോണിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരിതുണ്ട് നമുക്ക്. അപ്പോൾ അത് ലേറ്റർ നമുക്ക് പിന്നീട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. അത് അവർ സ്കിപ്പ് ചെയ്യുമെന്ന് ചോദിക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് ആ ഒരു ഫോണുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു ഇത് നമ്മൾ സ്കിപ്പ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ ഡേറ്റ് സെറ്റ് ചെയ്യാനുള്ള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഡേറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഡേറ്റിൻ്റെ തൊട്ട് പുറകെ ഓക്കെ, നമ്മൾ ഡേറ്റ് സെറ്റ് ചെയ്തു. ഡേറ്റിന് ഓക്കെ അടിക്കാം. ഓക്കെ, ഈ തൊട്ട് പുറകിന് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാൻ വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ടൈം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. യെസ്, അങ്ങനെ നമ്മുടെ ടൈം സെറ്റ് ചെയ്തു. ഇപ്പോൾ എന്തോ കാണിക്കുന്നുണ്ട്, എന്തൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. എക്സ്പ്ലോർ യുവർ ക്യാമറ എന്നൊക്കെ എഴുതി കാണിക്കുന്നത്. നൈസ് ആട്ടോ, നല്ല ക്ലാരിറ്റിയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് വൈഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ജസ്റ്റ് ഒന്ന് ടേബിളൊക്കെ ഒന്ന് ഓടിച്ചപ്പോൾ ഇതെല്ലാം വൈഡായിട്ടാണ്. പക്ഷെ നല്ല ഒന്നും പറയില്ല കേട്ടോ, നല്ല അന്യായ ക്ലാരിറ്റി കേട്ടോ. ഒന്നും പറയണം, നല്ല അന്യായ ക്ലാരിറ്റിയാണ് ആ സാധനത്തിന്. അപ്പോൾ വൈഡായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കൂടുതൽ സമയം ഓൺ ആക്കണില്ല, കാരണം ടോപ്പിൽ നമ്മുടെ റെഡ് ഇത് LED ബൾബ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ബാറ്ററി തീരെയില്ല. ബാറ്ററി ലോ ആണ് കേട്ടോ. ഇവിടെ നമ്മുടെ താഴെ നമ്മുടെ ബാറ്ററിയുടെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ബാറ്ററിയുടെ തീരെ ലോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ചാർജിങ്ങിന് വെക്കാം. ഓക്കെ, കണ്ടോ, തീരെ ലോ ആട്ടോ. അപ്പോൾ സൈഡിലാണ് റെഡും ബ്ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ GoPro. നല്ല സാധനമാണ്, നല്ല ഇൻബിൽട്ടാണ്. പിന്നെ എന്താണ്, നല്ല ബോഡിയാണ്, നല്ല ഫിനിഷിങ്. ആ ഒരു ബ്ലാക്ക് കളർ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഒത്തിരി കാലത്തെ ഒരാഗ്രഹമാണ് ഇപ്പോൾ എൻ്റെ മുമ്പിൽ ഇങ്ങനെ സഫലമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വ്ലോഗും കാര്യങ്ങളെല്ലാം ഫുള്ള് ഇത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ GoPro Hero 7ൻ്റെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ എന്തായാലും GoPro ഞാൻ ജസ്റ്റ് ഒന്ന് ചാർജിങ്ങിന് ഇട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Hero 7ൻ്റെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ വ്ലോഗും കാര്യങ്ങളെല്ലാം നമ്മൾ GoPro വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നല്ലൊരു വ്ലോഗ് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുമ്പോൾ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ യാത്രയെ സ്നേഹിക്കുന്ന, യാത്രയെ പ്രണയിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു അടിപൊളി ട്രാവൽ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും